നമസ്കാരം. എല്ലാവർക്കും അമാൻ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്വപ്നസുന്ദരമായ ഭവനങ്ങൾ തേടിയുള്ള യാത്ര. ഇന്ന് ഞങ്ങൾ എത്തി നിൽക്കുന്നത് കുഴുവേലിപ്പടിയിലാണ്. കുഴുവേലിപ്പടി എന്ന് പറയുമ്പോൾ എറണാകുളം ജില്ലയിൽ കാക്കനാട്ടിൽ നിന്നും ഏകദേശം ഒരു 6 കിലോമീറ്റർ മാത്രം മാറിയുള്ള ഒരു വില്ലയിലാണ് നിൽക്കുന്നത്. ഇത് നമുക്ക് വില്ല എന്ന് പറയാൻ പറ്റില്ല, നമുക്ക് റോഡ് ആ കാണുന്ന റോഡാണ്. അവിടുന്ന് നേരെ വന്നിട്ട് അത് ശരിക്കും ഇൻ്റർലോക്ക് ഇട്ട റോഡാണ്. അവിടുന്ന് നേരെ ഇങ്ങോട്ട് ഈ റോഡ് നേരെ ഇതിലങ്ങോട്ട് പോകുന്നുണ്ട്. ഈ റോഡ് നമുക്ക് ഒരു 5 മാസത്തിന് ഉള്ളിൽ ഇവിടെ കട്ട വിരിക്കും, അതല്ലെങ്കിൽ പഞ്ചായത്ത് തന്നെ എന്തെങ്കിലും ചെയ്യും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഞാൻ ഈ കാണുന്ന വീടാണ് ഇന്ന് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താൻ ഇരിക്കുന്നത്. അപ്പോൾ ഈ വീടിൻ്റെ വിശേഷങ്ങളും അതിൻ്റെ ഡീറ്റെയിൽസായിട്ട് അകത്തെ വീഡിയോ ഒക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതിനു മുമ്പ് ഞങ്ങളുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, കമോൺ, നമുക്ക് അകത്തേക്ക് പോവാം. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ ഉദ്ദേശിക്കുന്ന വീട്. നല്ല രീതിയിൽ തന്നെ പണിതിരിക്കുന്നൊരു വീട് തന്നെയാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ മതിൽ തുടങ്ങുന്നത് ഈ ഭാഗത്തു നിന്നാണ്. ഇപ്പോൾ നമ്മുടെ പ്രദേശം എന്ന് പറയുന്നത് ഈ പ്രദേശം ഏകദേശം ഈ കാണുന്ന വീടുകളൊക്കെ താമസമുള്ള വീടുകൾ തന്നെയാണ്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ കാണുന്ന വീട്. നല്ല മികച്ച രീതിയിൽ തന്നെ പണിതേക്കുന്നൊരു വീട് തന്നെയാണ്. ഇതിൻ്റെ മതിൽ തുടങ്ങുന്നത് ഈ ഭാഗത്തു നിന്നാണ്. ഗേറ്റ് ലാമ്പ് എല്ലാം വച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ സ്ക്വയർ ട്യൂബിലാണ് ഇതിൻ്റെ ഡോർ ഗേറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഫ്രണ്ടിൽ നിന്ന് നോക്കുന്ന ഒരു എലിവേഷനാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കോമ്പൗണ്ടിലേക്ക് കയറാം. മൊത്തം 3.25 സെൻറ്റ് സ്ഥലമാണിത്. കോമ്പൗണ്ടിലേക്ക് കയറി കഴിഞ്ഞാൽ കട്ട വിരിച്ചിട്ടുണ്ട്. നമുക്ക് ശരിക്കും 2 വാഹനം പാർക്ക് ചെയ്യാൻ പറ്റും. ഒരു വാഹനം നമുക്കിവിടെ ഈ പോർച്ചിൽ പാർക്ക് ചെയ്യാം. അത് കൂടാതെ തന്നെ നമുക്ക് ഈ ഭാഗത്തും ഒരു വാഹനം പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. കാരണം 3.25 സെൻറ്റ് സ്ഥലമുണ്ട്. നല്ല കിണറാണ് ഇരിക്കുന്നത്. നല്ല സൂപ്പർ കിണർ വെള്ളം ഞാൻ കാണിച്ചു തരാം. വീഡിയോയിൽ കാണാമെന്നറിയില്ല. ഓക്കെ, വെള്ളം കാണാൻ നല്ല സൂപ്പർ വെള്ളം തന്നെയാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഈ സൈഡിൽ കൂടെ അങ്ങോട്ട് ഇത്രയും സ്പേസ് അങ്ങോട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ എല്ലാം സ്ക്വയർ ട്യൂബിലുള്ളൊരു വർക്കൊക്കെ ചെയ്ത് അതുപോലെ തന്നെ LED സ്പോട്ട് ലൈറ്റുകളൊക്കെ കൊടുത്ത് മനോഹരമാക്കിയ ഒരു വീട് തന്നെയാണ്. നമുക്കിവിടുന്ന് സിറ്റ് ഔട്ടിലേക്ക് കയറുന്ന ഭാഗത്ത് ഇതുപോലെ 2 ഫില്ലറാണ് കൊടുത്തിരിക്കുന്നത്. ടെക്സ്ചർ വർക്കുകളൊക്കെ കൊടുത്തിട്ട് നല്ല ഫില്ലറുകൾ. അതുപോലെ തന്നെ ഈ ഭാഗത്ത് ഇതുപോലെ തന്നെ നല്ല LED സ്പോട്ട് ലൈറ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ സൈഡിൽ ചെറിയൊരു ഗ്യാപ്പ് മാത്രമേ ഉള്ളൂ. ഒരാൾക്ക് നടന്നു പോകാനുള്ളൊരു ഗ്യാപ്പാണ് ആ സൈഡിലേക്കുള്ളൂ. അപ്പോൾ നമുക്ക് സിറ്റ് ഔട്ടിലേക്ക് കയറാം. സിറ്റ് ഔട്ടിൻ്റെ ഈ ഇടത് ഭാഗത്തായിട്ട് ഇതേപോലെ സ്ക്വയർ ട്യൂബിൽ ഇതേപോലെ സ്റ്റീലിൻ്റെ സ്ക്വയർ ട്യൂബിൽ ഇതേപോലെ വർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ ശരിക്കും 2 പാളിയുടെ ജനൽ വെച്ച് 2 സൈഡിലായിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഡോറാണ് ഇതിൻ്റെ പ്രത്യേകത. നല്ല ഡോറാണ് കേട്ടോ. ശരിക്കും നല്ല തേക്കിൽ ഉള്ള ഡോറാണ്. ഈ ഡോറ് 2 സൈഡിലേക്ക് തുറക്കാവുന്ന ഡോറാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കിവിടുന്ന് നേരെ ലിവിങ് റൂമിലേക്ക് കയറി കഴിഞ്ഞാൽ ഇവിടെ ശരിക്കും TV യൂണിറ്റ് കൊടുത്തിരിക്കുന്നത് ആ ഭാഗത്തൊക്കെയാണ് കണ്ടോ. അതുപോലെ നമുക്ക് ഇതുപോലെ കബോർഡ് വർക്ക് മൾട്ടിവുഡിൽ തന്നെ ചെയ്തിട്ടുണ്ട്. നല്ല സീലിംഗ് വർക്കുകളൊക്കെ മനോഹരമായി തന്നെ വർക്കുകൾ ചെയ്തിട്ടുണ്ട്. എല്ലാം നല്ല രീതിയിൽ തന്നെയുള്ള വർക്കുകളാണ് ചെയ്തിരിക്കുന്നത്. അതാണ് എൻ്റെ പ്രത്യേകത. 100% ഗ്യാരണ്ടിയോട് കൂടി നമുക്ക് എടുക്കാൻ പറ്റിയൊരു വീട് തന്നെയാണ് ഈ വീട്. ഇതിൻ്റെ വർക്കുകൾ അത്രയ്ക്കും നല്ല. അതുപോലെ തന്നെ ഇതിൻ്റെ സ്വിച്ചുകളായാലും എല്ലാ പ്ലംബിംഗ് ആണെങ്കിലും ഇലക്ട്രിക് ആണെങ്കിലും എല്ലാം നല്ല ബ്രാൻഡഡ് കമ്പനിയുടെ തന്നെയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ ഡൈനിങ് ഹാളിലേക്ക് കയറി കഴിഞ്ഞു. ഡൈനിങ് ഹാളിലും ഇതുപോലെ തന്നെയുള്ള വർക്കുകൾ നല്ല മനോഹരമായി തന്നെയുള്ള വർക്കുകളാണ് ചെയ്തിരിക്കുന്നത്. നമുക്ക് സ്റ്റെയർ മുകളിലേക്ക് പോകുന്ന സ്റ്റെയർ അവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 3 പാളിയുടെ ജനലാണ് ഈ ഭാഗത്ത് കൊടുത്തിരിക്കുന്നത്. ശരിക്കും ഇവിടെ ഇതേപോലെ തന്നെ ചെറിയ വർക്ക് കബോർഡ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട് മൾട്ടിവുഡിൽ തന്നെ.
അപ്പോൾ നമുക്ക് ഒരു ബെഡ്റൂമാണ് താഴത്തുള്ളത്. അതുകൂടാതെ നമ്മുടെ സ്റ്റെയറിൻ്റെ താഴെ ഭാഗത്തായിട്ട് ഇതുപോലെ കബോർഡ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്താണ് ഇതിൻ്റെ ഒരു വാഷ് കൊടുത്തിരിക്കുന്നത്. ഇതേപോലെ ഒരു ടൈൽസൊക്കെയാണ്. അപ്പോൾ നമുക്ക് ഒരു ബെഡ്റൂമാണ് താഴത്ത്. ഇതാണ് ബെഡ്റൂം. അത്യാവശ്യം വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. 2 പാളിയുടെ ജനലാണ് ഈ ഭാഗത്ത് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ 3 പാളിയുടെ ജനൽ ഈ ഭാഗത്ത് കൊടുത്തിരിക്കുന്നു. ഇതിൻ്റെ വാർഡ്രോബ് ശരിക്ക് ആണ് ഒരു പ്രത്യേകത. വലിയ വാർഡ്രോബ്, ഏറ്റവും ടോപ്പ് വരെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ വേറൊരു വീടിനും ഇത്രയും വലിയൊരു വാർഡ്രോബ് കണ്ടിട്ടുണ്ടാവില്ല. അതിൻ്റെ കിച്ചണിലേക്ക് പോകുന്നുള്ളൂ. കിച്ചണിലേക്ക് കയറി കഴിഞ്ഞാൽ ഇതിൻ്റെ ടൈൽസുകളെല്ലാം ഇതുപോലുള്ള ടൈൽസാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ കബോർഡ് വർക്കുകളെല്ലാം മൾട്ടിവുഡിൽ തന്നെ നല്ല വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഈ ഭാഗത്തൊക്കെ ഇതേപോലെ തന്നെ നല്ലൊരു ടൈൽസുകളാണ് കൊടുത്തിരിക്കുന്നത്. ഈ സൈഡിൽ മുകളിലും മൾട്ടിവുഡിൽ തന്നെയുള്ള നല്ല കബോർഡ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇവിടുന്ന് ഈ ഡോറ് ബാക്ക് സൈഡിൽ തുറന്നു കഴിഞ്ഞാൽ ഇതേപോലെ നമുക്ക് ഇത്രയും സ്പേസ് ഉണ്ട്. ആ ഭാഗത്തേക്കൊക്കെ മെറ്റലാണ് ഇട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഫ്രണ്ടിൽ നിന്ന് കണ്ട ആ കിണറും കാര്യങ്ങളൊക്കെ കാണാം. നമ്മുടെ തൊട്ട് താഴത്തുള്ള സൈഡിലുള്ള ഓക്കെ. നമുക്ക് സ്റ്റെയർ കയറി മുകളിലേക്കൊന്ന് കയറാം. ഈ ഭാഗത്ത് 3 പാളിയുടെ ജനലുണ്ട്. ഇവിടെയും ഇതുപോലെ സീലിംഗ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്ത് 3 പാളിയുടെ ജനലാണ് ഇവിടെ ഉള്ളത്. ഇവിടെ 2 പാളിയുടെ ജനൽ. അപ്പോൾ നമുക്ക് മൊത്തം 3 ബെഡ്റൂമാണ്. താഴത്തൊരു ബെഡ്റൂം, മുകളിൽ 2 ബെഡ്റൂം. ഇതും വലിയ ബെഡ്റൂമാണ് കേട്ടോ, നല്ല വലിയ ബെഡ്റൂമാണ്. ഇവിടെ 1 പാളിയുടെ ജനലുണ്ട്. അതുപോലെ തന്നെ ഈ ഭാഗത്ത് 1 പാളിയുടെ ജനൽ. ഇവിടെ 3 പാളിയുടെ ജനലാണ് ഈ ഭാഗത്ത്. നല്ല വലിയ ബെഡ്റൂമാണ്. ഇതാണ് തന്നെ ബാത്റൂം. എല്ലാം നല്ല രീതിയിൽ തന്നെയാണ് വർക്കുകളൊക്കെ ചെയ്തിരുന്നത്. അടുത്ത ബെഡ്റൂം ഇതാണ്. ഇവിടെ 3 പാളിയുടെ ജനൽ. ഇവിടെ 1 പാളിയുടെ ജനലും ഈ ഭാഗത്തും 1 പാളിയുടെ ജനൽ കൊടുത്തിട്ടുണ്ട്. ബാത്റൂം. ഒരു ഓപ്പൺ ടെറസ് ഉണ്ട്. ഇതൊന്ന് തുറന്ന് നോക്കാം. ഇവിടെ ഇതേപോലെ എത്ര സ്പേസ് ഉണ്ട്. ഈ ഭാഗത്തൊക്കെ മൊത്തം മറച്ച് കളഞ്ഞേക്കാണ്. ഏറ്റവും ടോപ്പിലും അതുപോലെ തന്നെ ഇവിടെ ഗ്രില്ലിട്ടിരിക്കുന്നു. ഇവിടുന്ന് നമുക്ക് ഏറ്റവും ടോപ്പിലേക്ക് കയറി പോകാനുള്ള ഒരു സ്റ്റെയറാണ് ഈ കൊടുത്തിരിക്കുന്നത്. നമുക്ക് നമ്മുടെ ഇതാണ് ഒരു ബാൽക്കണിയാണ്. നോക്കാം.
അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഞങ്ങളുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ തത്സമയം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. ഇത് ഞാൻ പറഞ്ഞു, അതായത് നമുക്ക് കാക്കനാട് നിന്നും ഇൻഫോ പാർക്കിൽ നിന്നൊക്കെ ഏകദേശം ഒരു 6-6.5 കിലോമീറ്റർ മാത്രമാണ് ദൂരമുള്ളൂ. കുഴുവേലിപ്പടി എന്ന സ്ഥലമാണ്. മൊത്തം 3.25 സെന്റ് സ്ഥലത്ത് 1560 സ്ക്വയർ ഫീറ്റ് നിർമ്മിച്ചിരിക്കുന്ന 3 ബെഡ്റൂം ബാത്ത് അറ്റാച്ച്ഡ് എടുക്കുന്ന ഈ വീടിന് ഇതിന്റെ ബിൽഡർ ആവശ്യപ്പെടുന്ന വില വെറും 62 ലക്ഷം രൂപ മാത്രമാണ്. ശുദ്ധമായ കിണറുവെള്ളം കിട്ടും. അതുപോലെ തന്നെ എല്ലാ സൗകര്യമുള്ള നല്ല സൈലന്റ് ഏരിയ, നമുക്ക് ആർക്കും താമസിക്കാൻ പറ്റും. അതായത് ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ ഏത് കാസ്റ്റിൽപ്പെട്ട ആളുകൾക്കും താമസിക്കാൻ പറ്റിയ ഒരു ലൊക്കേഷനാണിത്. കാരണം പറയാൻ കാര്യം, നമുക്ക് നല്ല മുസ്ലിം പള്ളി അടുത്തുണ്ട്, അതുപോലെ തന്നെ അമ്പലമുണ്ട്, അതുപോലെ തന്നെ ക്രിസ്ത്യൻ ചർച്ചിലേക്ക് പോകണമെങ്കിലും അധികം ദൂരം പോകണ്ട. എല്ലാവർക്കും പറ്റിയ ഒരു ലൊക്കേഷൻ തന്നെയാണ്. അതുകൊണ്ടാണ് ഇത് ഇത്രയും നല്ലത്. ശരിക്കും 62 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്, നെഗോഷ്യബിൾ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, താങ്ക് യു.